നമ്മളെ ബർഗ്മാൻ സുസുക്കി ബർഗ്മാനാണ്. സുസുക്കി ബർഗ്മാൻ്റെ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓയിൽ ചേഞ്ച് ചെയ്തിട്ടും ഓയിൽ ചേഞ്ചിങ് എന്നുള്ള ഈ ഒരു മെസ്സേജ് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് പോക്കാം, ഇതെങ്ങനെ നമുക്ക് ഇനി അടുത്ത സെറ്റിങ്സിലേക്ക്, അതായത് ഇപ്പോൾ 30,654 ഇപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഓയിൽ ചേഞ്ച് ചെയ്ത് നമുക്ക് എങ്ങനെ ഇനി 3000 കിലോമീറ്ററാണ് ഒരു ഓയിൽ ചേഞ്ച് ചെയ്താൽ ഓടുക. അപ്പോൾ ആ 3000ത്തിലേക്ക് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കാൻ സെറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം. ബട്ടൺ ഉണ്ട്. ഒന്ന് സെലക്ട് എന്നുള്ളതിന് SEL എന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് എന്നുള്ളതിന് ADL ADJ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബട്ടണിൽ നമുക്ക് എന്ത് ചോദിച്ചാൽ ഈ ADJ എന്നുള്ള ബട്ടൺ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സിമ്പിൾ നമുക്ക് ഇൻട്രോയിൽ ഓയിൽ ചേഞ്ച് എന്ന് കാണിക്കും. അപ്പോൾ ഓയിൽ ചേഞ്ചിങ് നമുക്ക് എത്രയിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ 3000, നമുക്ക് 3000 ആണെങ്കിൽ 3000 ആക്കാം. അതല്ല നമുക്ക് ജസ്റ്റ് ഫ്ലാഷ് ഓഫ് ആകാം. 3000 അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡുള്ള ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ 500 ആയിട്ട് കുറയും. അതേപോലെ ഈ നമ്മൾ ഈ ഭാഗത്ത്, അതായത് റൈറ്റ് സൈഡത്ത് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2500 വെച്ച് കൂടും. ഇത് മാക്സിമം നമുക്കിതിൽ പോലെ 4000 ആണ്. 4000ത്തിൻ്റെ അപ്പുറത്തേക്ക് ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് ഏതുമില്ല. അപ്പോൾ അതിന് ശേഷം ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എത്രയും കൂട്ടാം, അതുപോലെ തന്നെ 500 വെച്ചിട്ട് നമുക്ക് കൂട്ടാനും കുറക്കാനും പറ്റും. അപ്പോൾ നമ്മൾ 3000ത്തിലാണ് സെറ്റ് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് 3000ത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ 3000ത്തിൽ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ ബട്ടൺ നെക്കി പിടിക്കാം. പഴയ പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ പോലെ തന്നെ ഒന്ന് നെക്കി പിടിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കീ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോൾ ഈ ബട്ടൺ നെക്കി പിടിക്കാം. ഈ സെലക്ട് ബട്ടൺ നെക്കി പിടിച്ചിട്ട് ഒരു 5 സെക്കൻഡ് നെക്കി പിടിച്ചിട്ട് കീ ഓൺ ആക്കുക. ഓക്കെ, ഓയിൽ ചേഞ്ചിങ് പോയി. ആ ഇൻഡിക്കേഷൻ നമുക്ക് ഇവിടുന്നാണ്ട് പോയി.